ഞാൻ ഇന്നലെ രാത്രി ഒരു സ്നോ സ്റ്റോമിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഇന്നലത്തെ രാത്രിയിലത്തെ അവസ്ഥയാണ്. ഇപ്പോഴത്തെ അവസ്ഥ എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ബാക്ക് യാർഡിലുണ്ടായിരുന്ന എല്ലാ സാധനങ്ങളും മഞ്ഞിൽ മൂടിപ്പോയിട്ടുണ്ട്. നമ്മുടെ ഡെക്ക് കാണാൻ പോലും വയ്യായിരുന്നു നമുക്ക്. അതുപോലെ ഫുൾ അകത്തും പുറത്തും ഫുള്ള് സ്നോ ആയിരുന്നു. ഇതാ വലിയൊരു കുന്നുപോലെ ഇവിടെ കൂടി കിടക്കുന്നുണ്ട്. അപ്പുറത്തെ വീട്ടിലെ പുള്ളി രാവിലെ എഴുന്നേറ്റ് തുടങ്ങിയ പരിപാടിയാണ്. ഇതുവരെ ഒന്നും ആയിട്ടില്ല. എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന 3 പേര് വിളിച്ചു പറഞ്ഞു അവരാരും ഒന്നും വരുന്നില്ലെന്ന്. 2 പേര് സിക്കാണെന്ന് പറയുന്നു. ഒരാൾ വഴിയിൽ സ്റ്റക്കായി, മൂവ് ചെയ്യാൻ പറ്റുന്നില്ല. അടുത്തത് ഞാനാണ്. എന്താവുമെന്ന് എനിക്കറിയില്ല. ഇതായിരുന്നു റോഡിൻ്റെ അവസ്ഥ. സ്റ്റോമിൻ്റെ നെക്സ്റ്റ് ഡേ ആയിരുന്നുകൊണ്ട് തന്നെ മെയിൻ റോഡും അകത്തേക്കുള്ള റോഡുകളൊന്നും തന്നെ സ്നോ റിമൂവ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എല്ലായിടത്തും ഇതുപോലെ മഞ്ഞ് കൂടി കിടക്കുമായിരുന്നു. പോകാൻ വഴി പോലും ഇല്ലായിരുന്നു. ഇത് ഞാൻ ജോലി സ്ഥലത്ത് എത്തിക്കഴിഞ്ഞെടുത്ത വീഡിയോ ആണ് കേട്ടോ. നിർത്താതെ കഥകൾ പറയുന്നുണ്ടെങ്കിലും ഇതൊന്നും കാറ്റിൻ്റെ സൗണ്ട് തന്നെ കേൾക്കാൻ മേലായിരുന്നെന്ന് പിന്നെയാണ് മനസ്സിലായത്. എനിവേ ഞാൻ സേഫായിട്ട് ജോലി സ്ഥലത്ത് എത്തി. കുറച്ച് ടൈം എടുത്തെങ്കിലും ഞാൻ സേഫായിട്ട് എത്തി.